ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ദേവി ഡേയ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് അജിമാനി ഷാർജയ്ക്ക് ഇടയ്ക്കുള്ള ഒരു ഫാം ഹൗസിലാണ് പോകുന്നത്. അവിടെ എന്റെ നാട്ടിലൊരു ഓണ പ്രോഗ്രാം ഉണ്ട്, അത് അതിൻ്റെ അത് പങ്കെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം, എങ്ങനെയുണ്ടെന്ന് കാണാം. കുറച്ച് ഫാമിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം എന്ന് വിചാരിക്കുന്നു. ഞാൻ പോയിട്ടില്ല, അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമുക്ക് ഇന്ന് അങ്ങോട്ട് പോവാം. കഴിഞ്ഞ ദിവസം എന്റെ സ്കൂളിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ടീച്ചേഴ്സും ഒക്കെ ഉള്ള ഒരു ഇതായിരുന്നു എനിക്ക് അന്നേരം അത്രേ ഒരു ഇച്ചിരി ഒരു ഇത് തോന്നി. അതുകൊണ്ട് അന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പൊ ഇന്ന് നമ്മുടെ അതേ ആൾക്കാർ തന്നെയാണ്, പറ്റുമെങ്കിൽ എന്റെ അത് കൂടുതൽ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കാഴ്ചകള്, പ്രത്യേകിച്ച് ഇവിടുത്തെ ഫാം ആവുമ്പോ കുറെ ഭംഗിയുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമുക്ക്. ഞങ്ങൾ പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. വീട്ടിൽ വെച്ച് അന്നേരം ഒന്നും പറയല്ല, പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങിയ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, എല്ലാവർക്കും അറിയാം ഇവിടെ എല്ലാരും ലേറ്റായിട്ടാണ് എഴുന്നേക്കുന്നതെന്ന്. അപ്പൊ ഇച്ചിരി ലേറ്റാണ് നമ്മള്. അപ്പൊ ഇനി പോയോ? ഇത് സ്ഥലം എന്ന് പറയുന്നത് ഇവരുടെ നാട് പത്തനംതിട്ട, പത്തനംതിട്ട ജില്ലയിലെ മല്ലശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. മല്ലശ്ശേരി പൂങ്കാവ് മല്ലശ്ശേരി. അപ്പൊ മല്ലശ്ശേരി അസോസിയേഷന്റെ NRI ഫോറത്തിന്റെ പ്രോഗ്രാമാണ് ഇത്. ഇതെല്ലാം ഷാർജയാണ് കേട്ടോ. നമ്മൾ അജ്മാനിലോട്ടാണ് പോകുന്നത്. അജ്മാൻ ഷാർജ ബോർഡറാണ് ഈ ഫാമെന്ന് തോന്നുന്നു. പുതിയ ഒരു എനിക്കൊന്ന് മാളാന്ന് തോന്നി പണിയിങ്ങനെ, ഭയങ്കര ഒരു മാളാണ്. കാരിഫോർ ആണ്. കാരിഫോറാ? ഏറ്റവും വലിയ കാരിഫോർ ഇതാവുമെന്നാണ് പറയുന്നത്. യുഎയിലെ ഏറ്റവും വലിയ കാരിഫോർ ഇതാണെന്നാ പറയുന്നത്. കാണാൻ ശരിക്കും പറ്റുമെന്ന് തോന്നുന്നു. ഭയങ്കര ഭംഗിയായി. നമ്മള് ക്യാമറ ഈ കാണിക്കുന്ന കാട്ടിലും കേട്ടോ വലുതാണ്. ആ കാരിഫോർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇപ്പോളെ. ഇതിപ്പോ നമ്മൾ ഉൾപ്രദേശത്തൂടെയാണ് പോകുന്നത്. ഫാം ഹൗസ് ആകുമ്പം ഫാം തപ്പി പോവാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വഴി തെറ്റി, അത് കാരണമാണ് കുറച്ച് കറങ്ങേണ്ടി വന്നു. മരുഭൂമിയാണോ? അതും അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് വീടുകളുണ്ട്. അങ്ങനെ നമ്മളെ അജിമാനില് ആ ഒരു ഫാമിന്റെ അടുത്ത് എത്താറായി. അങ്ങനെ നമ്മള് മല്ലശ്ശേരി NRI ഫോറത്തിന്റെ പരിപാടിയുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി അങ്ങോട്ടേക്ക് പ്രവേശിക്കാം. ഞാൻ വന്നപ്പോഴത്തേക്കിനെ കസേര കളി സ്റ്റാർട്ട് ചെയ്തു. എല്ലാരും കൂടെ എന്നെ കസേര കളിക്ക് പിടിച്ചിട്ടിരിക്കുകയാണ് അല്ലേ. അങ്ങനെ കസേര കളിക്ക് മനോഹരമായിട്ട് ഞാൻ ഫസ്റ്റിൽ തന്നെ തോറ്റു. ഇതൊരു മലയാളിയുടെ ഫാമാണെന്നാ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത്. ഇതിന്റെ അകത്ത് വലിയ സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നേണ്ടോ. ഒത്തപ്പൂക്കളം, ഇത് സ്റ്റേജാണ്. മല്ലശ്ശേരി NRI ഫോറത്തിന്റെ സ്റ്റേജാണ്. അഭിലാഷ് മല്ലശ്ശേരി. മല്ലശ്ശേരി NRI ഫോർ എന്നാണ് ഇതിന്റെ പേര്. UAE ചാപ്റ്റർ വാർഷികാഘോഷം. ഇത് 18-ാമത്തെ വാർഷികാഘോഷം. മെയിൻ താരങ്ങളാണ് ഈ ചേട്ടന്മാരൊക്കെ. എല്ലാവരും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും പ്രൈസ് കൊടുക്കാനുള്ളതാണ് ജയിക്കുന്നവർക്കൊക്കെ. ഞാനാണ് ഫസ്റ്റ് ഇവിടെ തോറ്റ ആദ്യത്തെ മല്ലശ്ശേരി NRI ഫോറ വാങ്ങാം കസേര കളിക്ക്. അപ്പൊ എനിക്കാണ് ആദ്യ പ്രൈസ് വരേണ്ടത്. പൊന്നാട അരിക്കണ്ട്, കഷ്ടപ്പെട്ട അത്തപ്പൂക്കൾ ഇടുന്നേണ്ട, കമന്നും കിണതും ഒക്കെ ഇരുന്നേ, കമന്നും കിണതും ഒക്കെ ഇവിടെ വരുന്നത്. കമ്മിറ്റിയും കൊണ്ട കസേര കളി തുടങ്ങാറായി. തകർപ്പൻ കസേര കളിയാണ്. തോറ്റു തോറ്റു തോറ്റു. കസേര കളിയുടെ അവസാന നിമിഷമാണ് കമ്മിറ്റി അംഗങ്ങളുടെ, അതിന്റെ ബഹളായി കാണുന്നത്.
കളിക്കുന്ന ആണ്. ഇവിടെ റൊട്ടി റൊട്ടി കരി റൊട്ടി കരി മത്സരം നടക്കാൻ പോവാണ്. റൊട്ടിക്ക് പകരം ബ്രെഡാ. ലേഡീസിന്റെ വടംവലി മത്സരം തുടങ്ങാൻ പോവാം. ഞാനും പോയി പിടിക്കട്ടെ. ഈ സൈഡിലല്ല, എല്ലാ സൈഡിലും വേറെ ആൾക്കാരുണ്ട്, ഇവിടെ മാത്രമല്ല ഫോക്കസ്. അല്ലല്ല, ഞങ്ങള് മത്സരിച്ചെടുത്ത് ഭയങ്കര വെയിലാണ്, അത് കാരണം ഇവിടെ കൊണ്ടുവന്നത്. ഒരാള് മാറണം. ശരി മനസ്സിലാവും. ഇത് നമ്മുടെ സെക്രട്ടറിയാണ്, എൻ ആർ ഐ ഫോറം മലശ്ശേരിയുടെ സെക്രട്ടറിയാണ്. ഇവരെയൊക്കെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഇത്രയും വർഷം ഇവിടെ നല്ല ഇതായിട്ട് നടന്നു പോയത്. ഇനിയിപ്പോ നമുക്ക് ഫുഡിനെ പറ്റി കാണാം. ഞാൻ ആദ്യം ഇത് തൊട്ട് പരിചയപ്പെടുത്താം. മുളക്, പേരി, നമ്മക്ക് വെള്ളക്കിട്ട അച്ചാറ്, ശർക്കര വരട്ടി, പഴം, മാങ്ങയച്ചാറ്, ക്യാരറ്റ്, പച്ചടി, ഇതെനിക്കൊന്ന് കിച്ചടി ആണെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നമ്മുടെ നാടൻ രീതിയിൽ ഇല കൊണ്ട് തന്നെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കുക്ക് ചെയ്താണ് ഈ ഒരു കിച്ചൺ. ഇതെല്ലാം കിച്ചണാണ്. പായസം, ചോറ്, അവിയല് എല്ലാം ഇവിടെ ഉണ്ട്. മല്ലശ്ശേരി എൻ ആർ ഐ ഫോറത്തിന്റെ സെക്രട്ടറി വീശേണ്ടാണ്. ഇവരൊക്കെ വർഷങ്ങളായുള്ള കഠിന പ്രയത്നം കാരണമാണ്, ഇവരൊക്കെ പഴയ ആൾക്കാരാണ്. അപ്പൊ അത് ആ ഒരു കഠിന പ്രയത്നമാണ് ഇത്ര ഇവിടം വരെ എത്തിച്ചത്. അല്ലെ, പുറത്ത് വെച്ച് കുക്ക് ചെയ്താണ്. കുക്കിംഗ് ഗ്യാസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓണം ഏതാണ്ട് ക്രിസ്മസ് അവറായി. ഇങ്ങനെ നമ്മുടെ യു എ ഉള്ളവരുടെ ഓണം കഴിഞ്ഞിട്ടില്ല, അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ സന്തോഷം, നമ്മുടെ ഒരു പ്രത്യേകത. ഈ ക്യാബേജും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് പോട്ടാ അല്ലേ. എല്ലാരും സദ്യ കഴിക്കുന്ന തിരക്കിലാണ്. സദ്യക്ക് വിളമ്പ് വേണേണ്ട. എന്റെ ഇല, എന്റെ ഇല മാത്രം കുഞ്ഞലായി പോയി.
ചേട്ടാ എന്നോട് മാത്രം ഈ കണ്ടോ ഉണ്ണിയൂട്ടി നടത്തുന്നതല്ല എനിക്ക് സദ്യ കഴിക്കാനുള്ള തിരക്കിലാണ്. സദ്യ കഴിക്കാനുള്ള ഇലയൊക്കെ ഇട്ടു എല്ലാം കൂട്ടാനൊക്കെ വിളമ്പി ഇനി കഴിച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാം. നമ്മുടെ മാവേലി എഴുന്നള്ളുകയാണ്. വർഷങ്ങളായിട്ട് ഡൽഹിയിലെ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം അവയെ സ്വീകരിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ശബ്ദം പറഞ്ഞ് ഞാൻ കുറച്ച് കാശൊക്കെ വാങ്ങിക്കുന്നെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം അദ്ദേഹത്തെ അദ്ദേഹം കാണാൻ പറ്റിയതിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ കുറെ വേരിയേഷൻസ് ഉണ്ട്, അത് ഞാനൊന്ന് അവതരിപ്പിക്കും. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാൻ രൂപപ്പെടുത്തിയത്. പക്ഷേ സിഗരറ്റിന്റെ പുകവൻ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക, എന്നെ നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കുന്നത് എന്ന ബോധം നിനക്ക് വേണം. ക്യാൻസറോ? എടാ നീ ഉണ്ടാക്കുമോ? എടാ പോസ്റ്റ് ഗ്രാജുവേഷനും എംപിഎയും കഴിഞ്ഞ് കോളേജ് അധ്യാപകനായിരുന്ന ഞാൻ ആ പണി വേണ്ടെന്ന് വെച്ച് എസ്ഐ ടെസ്റ്റ് എഴുതി ഒന്നാം റാങ്കിൽ പാസ്സായി ടീ പണിക്ക് വന്നത് നിന്നെ പോലുള്ള ഊലാമ്പുകൾക്ക് ചെലിക്കുവാനല്ല. വേണ്ട വേണ്ട എന്ന് വെച്ചപ്പോൾ നീ എന്റെ തലയിൽ കയറിയിരുന്ന നിരഞ്ഞകയാണോ? ഇനി നീ വലിയവായിൽ വർത്തമാനം പറഞ്ഞാൽ നിന്റെ കാലയിൽ പിടിച്ച് ഞാൻ ആ ഭിത്തിയിലടിക്കും. നിനക്ക് സംശയമുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 1800 01 00 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക. ഇത് തികച്ചും സൗജന്യമാണ്. കോമഡി ഷോ അവതരിപ്പിക്കുന്ന അഭിലാഷ് മല്ലശ്ശേരി അച്ഛനാണ്, എന്റെ നാട്ടുകാരനാണ്, ഇവിടെ വെച്ച് കണ്ടതാണ്, ഇവിടുത്തെ ഗസ്റ്റ് ആയിട്ട് വന്നതാണ്. നമുക്ക് ഇങ്ങനെ കണ്ടേ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ കലാഭവൻ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
വടംവലി മത്സരത്തിനുള്ള സമ്മാനമാണ് 10 കിലോ പഴം. ഇത്രത്തോളം ഈ 18 വർഷം എന്ന് പറയുമ്പോൾ അതിന് നല്ലൊരു കയ്യടി തരേണ്ടതാണ്. നിങ്ങളെയൊക്കെ നമിക്കുകയാണ് ഞാൻ. ഈ 18 വർഷം തുടർച്ചയായിട്ട് നല്ല നല്ല കാര്യങ്ങൾ, ഇപ്പൊ പറഞ്ഞു വീട് വെച്ചു കൊടുക്കുന്ന കാര്യങ്ങളായാലും അതുപോലെ പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ ജഗദീശ്വരൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സും അതിനുള്ള സമ്പത്തും ഉണ്ടാക്കി തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം ഒക്കെ വൈൻഡപ്പായി. അപ്പം എല്ലാവരും വീട്ടിൽ പോകാൻ തുടങ്ങുകയാണ്. ഇത് എൻ്റെ കൂട്ടുകാരിയുടെ ചേച്ചിയാണ്, സിന്ധു ചേച്ചി. അപ്പം ഇനി നമുക്ക് നല്ല നല്ല വ്ലോഗുമായി ഇതുപോലെ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.